ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മിനീസ് ബ്യൂട്ടി ടിപ്സ് ആൻഡ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സോഫ്റ്റായ ഒരു പാലപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. മിക്ക ആൾക്കാരും പറയാറുണ്ട് പാലപ്പം എത്ര ഉണ്ടാക്കിയാലും അത് സോഫ്റ്റായിട്ടിരിക്കത്തില്ല, അല്ലെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല അടിപൊളിയായിട്ട് പാലപ്പം റെഡിയാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിനെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരിയാണ് എടുക്കുന്നത്. ഞാൻ ഇതുപോലെയൊരു പാത്രം, ഇത് നമ്മൾ അമ്പലത്തിലൊക്കെ പായസം കിട്ടുന്ന പാത്രമാണ്. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ നാല് പാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഏകദേശം 1 കിലോയുടെ അടുത്ത് വരും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ചരുവത്തിലേക്ക് നമുക്ക് ഈ അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് 4 ഗ്ലാസ് പച്ചരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ റേഷ്യൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയാവുമ്പോൾ നല്ലപോലെ അഴുക്കൊക്കെ കാണും. അപ്പോൾ ഇത് 3-4 പ്രാവശ്യം നമുക്ക് നല്ലപോലെ കഴുകിയൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അരിയെല്ലാം ഞാനിവിടെ നല്ലപോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഒരു തേങ്ങ ഞാനിവിടെ, ചെറിയൊരു തേങ്ങയാണ്, തേങ്ങ ഇവിടെ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക്, ഞാൻ 2 ദിവസത്തേക്കുള്ള മാവാണ് അരച്ച് വെക്കുന്നത്. നിങ്ങൾക്ക് 1 ദിവസത്തേക്കുള്ളെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ പകുതിയാകുമ്പം ബാക്കിയുള്ള സാധനങ്ങളുടെ അളവ് നിങ്ങൾ പകുതിയാക്കി കുറയ്ക്കണം. അപ്പോൾ തേങ്ങ ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയൊരു പാത്രം, ഇതുപോലൊരു പാത്രത്തിന് കുറച്ച് ചോറാണ്. വെളുത്ത ചോറുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം. അപ്പം നമ്മുടെ അപ്പത്തിന് നല്ലൊരു കളർ കിട്ടും. പിന്നെ ഞാൻ വെള്ളച്ചോറ് തന്നെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണേലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഈസ്റ്റ് തന്നെ ചേർക്കാൻ നോക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാവെള്ളമാണ്. നമ്മൾ എന്തായാലും വീട്ടിൽ ഇതിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഒക്കെ തേങ്ങ പൊട്ടിക്കാറുണ്ട്. അപ്പോൾ 1-2 തേങ്ങയുടെ തേങ്ങാവെള്ളം ഉണ്ടെങ്കിലും നല്ലതാണ്. ഇതിപ്പോൾ 2 തേങ്ങയുടെ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയാണ് നമ്മൾ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒന്ന് അരിയും ഈ വെള്ളവും ഇതൊന്നും നമ്മൾ മാറ്റത്തില്ല. ഇത് തന്നെയാണ് നാളെ നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമുക്ക് ഈ വെള്ളത്തിൽ വേണം നാളെ അരയ്ക്കാൻ. അപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നഗത്തെ കുതിരാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് കൂടിപ്പോവരുത്. അപ്പം ഇന്നിപ്പം ഞാൻ 10 മണിയായപ്പോഴാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നാളെ രാവിലെ ഏകദേശം 8-9 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് നല്ലപോലെ കുതിർന്ന് കിട്ടും. അപ്പം ഇന്ന് 10 മണിയായപ്പം നമ്മളിത് ചെയ്തെങ്കിൽ നാളെ രാവിലെ 6-7 മണിയൊക്കെ ആകുമ്പോഴല്ലേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുള്ളൂ. ആ സമയത്ത് നമ്മളിത് എടുത്താൽ മതി. അപ്പം ഞാനിപ്പം വെള്ളം നഗക്കെ ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം ഇതൊന്ന് കുതിർന്ന് കിട്ടണ്ടായോ. അപ്പം ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒരു കാരണവശാലും അങ്ങ് കൂടിപ്പോവരുത്. അപ്പം ഇത് കുതിരാനുള്ള വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വെച്ചതിന് ശേഷം നാളെ രാവിലെ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പത്തിന് കുതിർക്കാൻ വെച്ചിരിക്കുന്ന അരി ഒന്ന് തുറന്ന് നോക്കാം.
ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇതിനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ മാവ് ഇവിടെ ഞാൻ ഒരു ട്രിപ്പ് അരച്ച് കൊണ്ടുവന്ന് ഇതിൽ ചരുവത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഒരു രണ്ട് മൂന്ന് ട്രിപ്പിനുള്ള മാവാണ് ഞാൻ ഇട്ടിരുന്നത്, അരിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ മാവ് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് അരച്ച് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഉള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഒരു 30 അല്ലെങ്കിൽ ഒരു 45 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് കറി വല്ലതും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ടൈം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 3/4 മണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂർ എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം ഒരു 3/4 മണിക്കൂർ എടുത്തിട്ടുണ്ട്. അത് കാരണം ഇപ്പം 3/4 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. അപ്പം നമ്മുടെ മാവ് ഇവിടെ നല്ല പോലെ കായിട്ടുണ്ട്, അധികം പുളിച്ച് പൊങ്ങിയിട്ടുമില്ല, എന്നാൽ ആവശ്യത്തിന് പൊങ്ങിയിട്ടുമുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇപ്പോൾ പാലപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു തവി മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നില്ല. അതിനുശേഷം നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പാലപ്പമാണ്, വളരെ പഞ്ഞി പോയിരിക്കുന്ന ഒരു പാലപ്പമാണ്. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ഇനി ഒരെണ്ണം കൂടി ഞാനിതുപോലെ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ പാലപ്പം എല്ലാം ഞാൻ ചുട്ടിവിടെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പാലപ്പമാണ്. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കറിയും കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഓരോന്നും ഞാനിവിടെ ചുട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം ചിലത് ഞാൻ നല്ല പോലെ മുരിച്ചെടുത്തിട്ടുണ്ട്, ചിലത് ചെറുതായിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് പാലപ്പം ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.